ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇതേപോലത്തെ എ ഫോർ ഷീറ്റ് പേപ്പർ കൊണ്ട് നമുക്കിപ്പം നെയ്സിലിപ്പോൾ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ കണ്ട ഇതേപോലത്തെ എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിപ്പം 6 സെൻറ്റിമീറ്റർ വെച്ചിട്ട് നമുക്ക് കണ്ട ഇതേപോലെ മാർക്ക് ചെയ്ത് എടുക്കണം. ഞാൻ കണ്ട ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കണ്ട ഇതേപോലെ ഇപ്പം മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കണം. നമുക്കിതിപ്പം കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് കണ്ട 6 സെൻറ്റിമീറ്റർ വെച്ചിട്ട് നമുക്ക് കണ്ട ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ട വീഡിയോ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ കണ്ടേ ഇപ്പം ഇതേപോലെ ഇപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നെയിൽ സ്ലിപ്പിൻ്റെ അതേ ഷേപ്പിന് നമുക്കിപ്പം കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമുക്കിത് ഏകദേശം ഒരു 10 പേപ്പറും കണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ നെയിൽ സ്ലിപ്പിനകത്ത് ഒട്ടിക്കാൻ വേണ്ടിയുള്ള സ്റ്റിക്കറൊക്കെ വേണം. അതിന് ഞാൻ കണ്ട ഇതേപോലെ ഡ്രോയിങ് ബുക്കിനകത്ത് കണ്ട കുറച്ച് പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അണ്ടേ എന്നിട്ട് ഞാൻ കണ്ട ഒരു ഗ്രീറ്റിംഗ് കാർഡിനകത്ത് അതിനകത്തുള്ള ഒരു ഫ്ലവറും കൂടെ ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ നെയിൽ സ്ലിപ്പിനകത്ത് വെക്കാൻ വേണ്ടിയാണ് ഞാനിപ്പം കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ട് കണ്ട ഇതേപോലെ ഒന്ന് ഇതിൻ്റെ അകത്തൊരു ബോക്സ് വരച്ചു കൊടുക്കണം. ഇപ്പോൾ വൃത്തിയായിട്ട് കണ്ട ബോർഡർ ഇപ്പം വരച്ചപ്പോൾ എടുക്കണം. ഞാൻ കണ്ട ഇപ്പം ബോർഡർ ഇപ്പം വരച്ചപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെയിൽ സ്ലിപ്പിൻ്റെ അകത്ത് ഇപ്പം ഒരു ബോക്സ് ഇപ്പം വരച്ചെടുക്കണം. ഇതിനകത്താണ് നമ്മളുടെ ഇപ്പം പേര്, ക്ലാസ്, ഇപ്പം സ്കൂള്, ഇപ്പം എല്ലാം ഇപ്പം ഇതിനകത്ത് വേണം നമുക്കിപ്പം എഴുതാനുള്ളത്. ഞാൻ കണ്ട ഇപ്പം നെയിൽ സ്ലിപ്പിൻ്റെ ഭാഗത്ത് ഇപ്പം ബോക്സ് ഇപ്പം വരച്ചപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെയിൽ സ്ലിപ്പിൻ്റെ അകത്ത് ഇപ്പം കളർ ചെയ്യണം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇപ്പം ക്രയോൺസ് കളറാണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. ആണ്ട് ഇപ്പം നമുക്കിപ്പോൾ ഇഷ്ടമുള്ള കളർ ഇപ്പോൾ എടുക്കാം. ഇനി നമുക്കിപ്പോൾ ഫുള്ള് ഇപ്പം കളർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇപ്പം ബോക്സ് ഒഴിച്ച് ആണ്ട് ബാക്കി ഫുള്ള് എല്ലാ ഇപ്പം സൈഡ് നമുക്കിപ്പം കളർ ചെയ്തെടുക്കണം. ഞാൻ കണ്ട ഇപ്പം ഫുള്ള് ഇപ്പം കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെയിൽ സ്ലിപ്പിനകത്തോട്ട് ഇപ്പം നേരത്തെ ഇപ്പം വെട്ടി വെച്ച നമുക്കിപ്പം പടങ്ങളിപ്പോൾ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇപ്പം ബട്ടർഫ്ലൈ ആയി ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. ഇനി നമുക്കിപ്പം കുറച്ച് പശ വെച്ചിട്ട് നമുക്കിപ്പം ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ കണ്ട ഇപ്പോൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട ഈ ബോക്സിനകത്ത് ഇപ്പം പേര്, ക്ലാസ് ഇപ്പം എഴുതിയെടുക്കണം. കണ്ട ഇതേപോലെ ഇപ്പം നമുക്കിപ്പോൾ എഴുതിയെടുക്കാം. ഇപ്പം നമ്മുടെ ഇപ്പം ആദ്യത്തെ നെയിൽ സ്ലിപ്പ് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ നെയിൽ സ്ലിപ്പ് ഇപ്പം ചെയ്യാം. കണ്ട ഇപ്പം ഇതേപോലെ തന്നെ ബോർഡർ ഇപ്പം വരച്ചെടുക്കണം. നേരത്തെ കാണിച്ചതുപോലെ തന്നെ ബോർഡറും ബോക്സും കണ്ട ഇതേപോലെ ഇപ്പം ഞാൻ ഇപ്പം വരച്ചപ്പെടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്കിപ്പം കണ്ട ഇപ്പം കളർ ചെയ്യണം. നമുക്കിപ്പം ഇഷ്ടമുള്ള കളർ നമുക്കിപ്പം ചെയ്യാം. അതാണ്ട് നമ്മളിപ്പം ബോക്സ് ഒഴിച്ച് ബാക്കി അതിപ്പോൾ എല്ലാ സൈഡും ഞാനിപ്പം കളർ ചെയ്തിപ്പോൾ എടുക്കുകയാണ്. ഇപ്പം നമുക്കിപ്പം വീട്ടിൽ ഇപ്പം സമയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പം പിള്ളേർക്കൊക്കെ വേണ്ടി നമുക്കിപ്പം ഇതേപോലെ നെയിൽ സ്ലിപ്പൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതാണ്ട് ഞാനിപ്പോൾ ആണ്ട ഫുള്ള് ഇപ്പം ഇതേപോലെ ഇപ്പം ഓറഞ്ച് കളർ ഇപ്പം ഞാനിപ്പോൾ അടിച്ചിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ അടുത്ത സ്റ്റിക്കർ ഇപ്പം ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ കണ്ട ഇപ്പം നമ്മുടെ നെയിൽ സ്ലിപ്പിനകത്തോട്ട് അപ്പം പൂച്ചയുടെ ഫോട്ടോയാണ് ഞാനിപ്പം ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നെയിൽ സ്ലിപ്പിനകത്തോട്ട് പേര്, ക്ലാസ്, സ്കൂള് നമുക്കിപ്പോൾ എല്ലാം ഇപ്പോൾ എഴുതിയെടുക്കണം. ഞാൻ കണ്ട ഇപ്പോൾ ആണ്ട കുറച്ച് നെയിൽ സ്ലിപ്പ് ആണ്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ ഇപ്പം വെട്ടി വെച്ച് നമ്മുടെ കാർട്ടൂൺസൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ അതാണ്ട് ഇതേപോലെ നമുക്കിപ്പം വീട്ടിലുള്ള ഏതെങ്കിലും കവറിനകത്തൊക്കെ ഇപ്പോൾ ഇതേപോലെ പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പം വെട്ടിയെടുത്ത് ഇപ്പം നെയിൽ സ്ലിപ്പ് ഇപ്പോൾ ഉണ്ടാക്കാം. ഞാൻ കണ്ട ഇനി അടുത്ത നെയിൽ സ്ലിപ്പ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പം നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഇതേപോലെ ബോർഡറൊക്കെ ഇപ്പം വരച്ചെടുക്കണം. ഇപ്പം എല്ലാ സൈഡിലും ഇപ്പം വൃത്തിയായിട്ട് കണ്ട ഇതേപോലെ ഇപ്പം ബോർഡറൊക്കെ ഇപ്പം വരച്ചു കൊടുക്കണം. കണ്ട ഞാനിപ്പോൾ ബോർഡർ ഇപ്പം വരച്ചപ്പെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇപ്പം പേര്, ക്ലാസ്സൊക്കെ എഴുതാൻ വേണ്ടി കണ്ട ഇപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇപ്പോൾ ഇതേപോലെ ഇപ്പം വരച്ചപ്പം കൊടുക്കണം. ഞാൻ കണ്ട ഇപ്പം വരച്ചപ്പം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് കളർ ചെയ്യണം. ഞാനിപ്പോൾ ക്രയോൺസാണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. കണ്ട ഇതേപോലെ ഫുള്ള് ഇപ്പം കളർ ചെയ്തെടുക്കണം. ഇതാണ്ട് നമ്മുടെ ഇപ്പോൾ ബോക്സ് ഒഴിച്ച് ബാക്കി കണ്ട ഫുള്ള് ഇപ്പം കളർ ചെയ്ത് ഇപ്പം എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് താണ്ട് ഇതിനകത്ത് ഇപ്പോൾ സ്റ്റിക്കർ പൊട്ടിക്കണം. ഞാനിപ്പോൾ കുറച്ച് പശ വെച്ചിട്ട് താണ്ട് പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഞാൻ താണ്ടായി ഇപ്പോൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പം പേര്, ക്ലാസ്, സബ്ജക്റ്റ് ഒക്കെ ഇപ്പോൾ എഴുതണം. താണ്ട് ഇതേപോലെ അങ്ങ് വൃത്തിയായിട്ട് അങ്ങ് എഴുതി കൊടുത്താൽ മതി. ഞാൻ താണ്ട് ഇപ്പോൾ എല്ലാം ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു അണ്ടർലൈൻ ചെയ്ത് ഇപ്പോൾ എടുക്കണം. ഇപ്പോൾ താണ്ട ഇതേപോലെ ഉണ്ട്, ഇപ്പോൾ എല്ലാ സൈഡിലും ഉണ്ട്, ഇതേപോലെ മാർക്ക് ചെയ്ത് ഇപ്പോൾ എടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ അടുത്ത നെയിം സ്ലിപ്പ് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ അടുത്ത നെയിം സ്ലിപ്പ് ഇപ്പോൾ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ ഉണ്ടായി ഇപ്പോൾ ഇതേപോലത്തെ ഒരു ബോക്സിനകത്താണ്ട് ഇതേപോലത്തെ ഒരു പടം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ അതിപ്പം കട്ട് ചെയ്തപ്പോൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ പടം വെച്ചിട്ടാണ് ഇപ്പോൾ അടുത്ത നെയിം സ്ലിപ്പ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇപ്പോൾ ബോർഡർ ഇപ്പം വരച്ചപ്പെടുക. അതുകൊണ്ട് ഇപ്പോൾ ഇതേപോലെ ഉണ്ട്, ഇപ്പോൾ എല്ലാ സൈഡിലും ഇപ്പം ബോർഡർ ഇപ്പം വരച്ചപ്പെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോർഡറിന് ചുറ്റും നമുക്കിപ്പം ഡിസൈൻ ചെയ്തെടുക്കണം. ഇപ്പം ഞാനിപ്പോൾ താണ്ടേ ഇതേപോലെ ഇപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഇതേപോലെ ഇപ്പോൾ എല്ലാ സൈഡിലും ആണ്ടേ ഇപ്പോൾ റാ മാതിരി ഇപ്പം ഇപ്പം വരച്ചു കൊടുക്കുകയാണ്. ഞാൻ താണ്ടേ ഇപ്പം ഏകദേശം ഇപ്പം വരച്ചിപ്പോൾ എത്താറായി. ഞാൻ താണ്ടേ ഇപ്പം ഫുള്ള് ഇപ്പം ഇതേപോലെ ഇപ്പം വരച്ചിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ സ്റ്റിക്കർ വെച്ചിട്ട് ഇപ്പം ഒരു ജസ്റ്റ് ഇതിനകത്തൊരു പേര് എഴുതാൻ വേണ്ടി താണ്ട് ഇതേപോലെ ഇപ്പം വരച്ചു കൊടുക്കാം. ഞാൻ താണ്ട ഇപ്പം ഇതേപോലെ ഇപ്പം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പം ഇതിന് ചുറ്റും ഇപ്പം കളർ ചെയ്തെടുക്കണം. നമ്മുടെ ഇപ്പം നെയിം സ്ലിപ്പ് ആണ്ട് ഇപ്പം ഇതേപോലെ ഇപ്പം കളർ ചെയ്തെടുക്കുക. ഞാൻ താണ്ട ഇപ്പം കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിക്കർ ഇപ്പം നെയിം സ്ലിപ്പിനകത്തോട്ട് ഇപ്പോൾ ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ താണ്ടെ ഇപ്പോൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. എല്ലായിടത്തും ഇപ്പം പശ വെച്ചിട്ട് താണ്ടെ ഇപ്പം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇപ്പം പേര്, ക്ലാസ്സൊക്കെ ഇപ്പം എഴുതിയെടുക്കാം. ഞാൻ താണ്ടെ ഇപ്പം ഇത്രയും നെയിം സ്ലിപ്പ് ഇപ്പം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു ബുക്കിനകത്തോട്ട് ഇപ്പം നെയിം സ്ലിപ്പ് ഇപ്പോൾ ഒട്ടിക്കാം. താണ്ടെ ഇപ്പോൾ ഇതേപോലെ വെച്ച് ഫെവിക്കോൾ ഇപ്പം തേച്ചിട്ട് നമുക്കിപ്പോൾ ആണ്ടെ നമ്മുടെ ഒരു ബുക്കിനകത്തോട്ട് ഇപ്പം ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഇതേപോലെ നമുക്കിപ്പം വീട്ടിൽ ഇപ്പം സിമ്പിളായിട്ട് ഇപ്പം ഇപ്പം ഇഷ്ടംപോലെ ഇപ്പം നമുക്കിപ്പോൾ നെയിം സ്ലിപ്പ് ഇപ്പോൾ ഉണ്ടാക്കാം. ഇപ്പം വെറുതെ കടയിൽ നിന്ന് വാങ്ങാതെ നമുക്കിപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്കിപ്പം വീട്ടിൽ ഇപ്പോൾ ഉണ്ടാക്കി നോക്കാം. ഇപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പം അവർക്കിപ്പം ഇതേപോലെ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പം വീഡിയോ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടതിന് ഇപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം താങ്ക് യു.